നമസ്കാരം. ലോകരാജ്യങ്ങളെല്ലാം ഒരു ശത്രുപക്ഷത്തിൽ നിർത്തുന്ന രാജ്യം അല്ലെങ്കിൽ ശത്രുതയുടെ കണ്ണോട് കൂടി കാണുന്ന ഒരു രാജ്യം അത് ചൈന മാത്രമാണ്. അതിനു കാരണം അവരുടെ നയങ്ങളാണ്. ലോകരാജ്യങ്ങളെ ഒന്നും വകവയ്ക്കാതെ അയൽ രാജ്യങ്ങൾക്ക് ഒരു പ്രാധാന്യവും നൽകാതെ സ്വന്തം താൽപര്യം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് നീങ്ങുന്ന ഒരു രാജ്യം. അതിനുവേണ്ടി അവർ എന്ത് നിരകെട്ട പണിയും ചെയ്യും. ദക്ഷിണ ചൈനാ കടലിടുക്കിലായാലും ഇന്തോ പസഫിക് മേഖലയിലായാലും ചൈന നടത്തുന്ന കടന്നുകയറ്റ ശ്രമങ്ങളും അധിനിവേശ ശ്രമങ്ങളും ഒക്കെ ലോകരാജ്യങ്ങളെല്ലാം സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഇതിങ്ങനെ വിട്ടാൽ അത് ലോകത്തിന് തന്നെ അപകടകരമായി മാറും എന്ന് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അതിശക്തമായൊരു നടപടി ചൈനയ്ക്കെതിരെ വേണം എന്നുള്ളത് ലോകരാജ്യങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി കൈക്കൊള്ളുന്ന ഒരു തീരുമാനമാണ്. അതിന് ലോകശക്തികളെല്ലാം ഒരുമിച്ച് വരേണ്ട ഒരു സാഹചര്യമുണ്ട്. ചൈനയ്ക്കെതിരെ പോരാടാൻ ശേഷിയില്ലാത്ത രാജ്യങ്ങളെ സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായി ലോകവമ്പന്മാരെല്ലാം ഒരുമിച്ചിറങ്ങിയാൽ ഈ ഒരു ദൗത്യം വിജയകരമായി പൂർത്തിയാകും എന്നുള്ള പൂർണ്ണ ബോധ്യം ഉള്ളതുകൊണ്ടാണ് പുതു സഖ്യങ്ങൾ രൂപം കൊണ്ടുവരുന്നത്. ചൈനയുടെ ഇന്തോ പസഫിക് സമുദ്ര മേഖലയിലെ ആധിപത്യത്തിന് പൂർണ്ണമായൊരു തിരിച്ചടി നൽകാൻ US UK ഓസ്ട്രേലിയയും ചേർന്നുള്ള ഒരു ഓക്കസ് ഉടമ്പടി വരുന്നുണ്ട്. ഇതിന് പൂർണ്ണ പിന്തുണ ഇന്ത്യ നൽകുന്നുണ്ട്. പൂർണ്ണ പിന്തുണ ഇന്ത്യ നൽകുന്നുവെന്ന് മാത്രമല്ല ഓസ്ട്രേലിയ തങ്ങളെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഫോണിൽ വിളിക്കുന്നൊരു സാഹചര്യം വരെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ആണവ ശേഷിയുള്ള അന്തർവാഹിനികൾ ഉൾപ്പെടെയുള്ളവ ഇന്തോ പസഫിക് സമുദ്ര മേഖലയിൽ ഇറക്കിക്കൊണ്ട് ചൈനയെ ചുറ്റി വരിഞ്ഞുകൊണ്ട് ഒരു വമ്പൻ തിരിച്ചടി നൽകാൻ തന്നെയാണ് ഓസ്ട്രേലിയ അടക്കമുള്ള ഓസ്ട്രേലിയയും അതുപോലെ തന്നെ UK US അടക്കമുള്ള വമ്പന്മാർ തയ്യാറെടുക്കുന്നത്. അതിന് പൂർണ്ണ പിന്തുണയുമായി ഇന്ത്യയുണ്ട് എന്നുള്ളതാണ്. ആണവശേഷിയുള്ള അന്തർവാഹിനികളെ ഉൾപ്പെടെ മേഖലയിൽ വിന്യസിച്ചു കഴിഞ്ഞാൽ മാത്രമേ ചൈനയ്ക്കൊരു ഭീഷണി ഉണ്ടാവുകയുള്ളൂ. ചൈന ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങളിൽ നിന്ന് പിന്തിരിയുകയുള്ളൂ എന്നുള്ള പൂർണ്ണ ബോധ്യം ഉള്ളതുകൊണ്ടാണ് ഇത്തരത്തിലൊരു യുദ്ധമെങ്കിൽ യുദ്ധം ചൈനയെ നിലക്കി നിർത്താൻ നമ്മൾ ഇറങ്ങണം എന്നുള്ള ഒരു കൂട്ടായ ചിന്താഗതി ഉയർന്നു വരികയും അതിനോടൊപ്പം പല രാജ്യങ്ങളെയും ചേർത്ത് നിർത്താൻ അവർ ശ്രമിക്കുന്നു. തങ്ങളുടെ നീക്കം ഇന്തോ പസഫിക്കിൽ സ്ഥിരത കൊണ്ടുവരികയും താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടുകയും ചെയ്യുമെന്നാണ് പുതിയ സുരക്ഷാ സംരംഭത്തെക്കുറിച്ച് പ്രഖ്യാപിച്ചുകൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ, UK പ്രധാനമന്ത്രി ബോറിസ് ജോൺസൺ, ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി സ്കോട്ട് മോറിസൺ എന്നിവർ സംയുക്തമായ ആ ഒരു പ്രസ്താവന ഇറക്കിയത്. ഓക്കസ് എന്ന് വിളിക്കുന്ന ഈ ഉടമ്പടിയുടെ ഭാഗമായി വരുന്ന 18 മാസങ്ങളിൽ 3 രാജ്യങ്ങളും വിവിധ മേഖലകളിൽ സഹകരിക്കും. സഖ്യത്തിന്റെ ഭാഗമായി അണുവായുധ ശേഷിയുള്ള 8 അന്തർവാഹിനികൾ ഓസ്ട്രേലിയ നിർമ്മിക്കും. ഇതെല്ലാം ഇന്തോ പസഫിക് മേഖലയിൽ വിന്യസിക്കാൻ വേണ്ടിയാണ്, ചൈനയുടെ നീക്കങ്ങൾക്ക് തിരിച്ചടി നൽകാൻ വേണ്ടിയാണ് എന്നുള്ളതാണ് ശ്രദ്ധേയമായ ഒരു കാര്യം. അതേസമയം ഇത് ഏറ്റവും കൂടുതൽ ഗുണകരമായി മാറുക ഇന്ത്യക്ക് കൂടിയാണ്. ഈ ഒരു പുതിയ സുരക്ഷാ ഉടമ്പടി ഇന്ത്യക്ക് ഗുണകരമാകും എന്ന് വിദഗ്ധർ ഇതിനോടകം തന്നെ ചൂണ്ടിക്കാട്ടി കഴിഞ്ഞു. ഇന്തോ പസഫിക് മേഖലയിൽ ചൈനയ്ക്കെതിരെ ത്രിരാഷ്ട്ര ഉടമ്പടിയുമായി അമേരിക്കയും ഓസ്ട്രേലിയയും ബ്രിട്ടനും രംഗത്ത് വരുമ്പോൾ ഇന്ത്യ അതിന് പൂർണ്ണ പിന്തുണ നൽകുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഈ രാജ്യങ്ങൾക്കൊന്നും ഒരിക്കലും ഇന്ത്യയെ ഒഴിച്ചു നിർത്താൻ കഴിയില്ല എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് തന്നെയാണ് പുതിയ ത്രിരാഷ്ട്ര ഉടമ്പടി പ്രഖ്യാപിക്കുന്നതിന് മുന്നോടിയായി ഓസ്ട്രേലിയയുടെ പ്രധാനമന്ത്രിയായ സ്കോട്ട് മോറിസൺ നരേന്ദ്രമോദിയെ ഫോണിൽ വിളിച്ചുകൊണ്ട് നിങ്ങളുടെ സഹകരണം ഞങ്ങൾക്ക് അത്യാവശ്യമാണ്, മേഖലയിൽ നിങ്ങളുടെ ഇടപെടൽ അത്യാവശ്യമാണ് എന്നുള്ളത് ആവശ്യപ്പെടുന്നത്. പൂർണ്ണ പിന്തുണയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്കോട്ട് മോറിസന് നൽകിയത്. ചൈനയുടെ ആധിപത്യത്തെ പ്രതിരോധിക്കാനുള്ള ശ്രമങ്ങളായതുകൊണ്ട് തന്നെ ഇന്ത്യ അകമഴിഞ്ഞ പിന്തുണ തന്നെ ഈ രാജ്യങ്ങൾക്ക് നൽകും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഒരു സഖ്യത്തെ പോലെ തന്നെയാണ് അവർ ഇന്ത്യയും കാണുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു ചർച്ച നടക്കുന്നതിന് മുൻപ് തന്നെ സ്കോട്ട് മോറിസൺ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിളിച്ചുകൊണ്ട് ഫോണിൽ ഇക്കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് നിങ്ങൾ എന്താണ് നടപ്പിലാക്കാൻ പോകുന്നത് എന്നുള്ള കൃത്യമായൊരു ധാരണ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നൽകിയത് അതുകൊണ്ട് തന്നെയാണ്. മോദിയെ വിളിച്ചുകൊണ്ട് ഉടമ്പടി സംബന്ധിച്ചുകൊണ്ട് വിവരങ്ങളെല്ലാം ധരിപ്പിച്ചു എന്നാണ് ദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. ഉടമ്പടിയുടെ ഭാഗമായി വരുന്ന 18 മാസങ്ങളിൽ 3 രാജ്യങ്ങളും വിവിധ മേഖലകളിൽ സഹകരിക്കും. സഖ്യത്തിന്റെ ഭാഗമായി അണുവായുധ ശേഷിയുള്ള 8 അന്തർവാഹിനികളാണ് ഓസ്ട്രേലിയ നിർമ്മിക്കുന്നത്. എന്നാൽ ഈ നീക്കങ്ങളിൽ ഫ്രാൻസിന് അസ്വാരസ്യമുണ്ട് എന്നുള്ളൊരു വസ്തുതയാണ്. അതിന് കാരണം ഓസ്ട്രേലിയയും ഫ്രാൻസുമായി മുമ്പുണ്ടായിരുന്ന ആ ഒരു ഉടമ്പടിയാണ്. ആ ഉടമ്പടി ഇവിടെ പിൻവലിക്കപ്പെടുകയാണ്. അന്തർവാഹിനികളുടെ കാര്യത്തിലുണ്ടായിരുന്ന ഉടമ്പടി പിൻവലിക്കുന്നതാണ് ഫ്രാൻസിന് അതൃപ്തി ഉണ്ടാകാനുള്ള കാര്യം. ഓക്കസ് ഉടമ്പടി വന്നതോടുകൂടി 2016 ഓസ്ട്രേലിയയുമായി ഒപ്പുവെച്ച ഏകദേശം $65 ബില്യൺ അന്തർവാഹിനി കരാറിൽ നിന്നും ഫ്രാൻസിനെ ഒഴിവാക്കിയതിലാണ് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ പ്രതിഷേധം അറിയിച്ചത്. മാത്രമല്ല US ഈ നടപടിയും അക്ഷരാർത്ഥത്തിൽ ഫ്രാൻസിനെ പ്രകോപിപ്പിച്ചിട്ടുണ്ടെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഓസ്ട്രേലിയയിൽ നിന്നും US നിന്നുമുള്ള നയതന്ത്ര പ്രതിനിധികളെ പിൻവലിച്ചുകൊണ്ടാണ് ഈ ഒരു പ്രതിഷേധത്തിനോട് മാക്രോൺ പ്രതികരിച്ചത്. എന്നാൽ ഇക്കാര്യം ചർച്ചയിലൂടെ പരിഹരിക്കാം എന്നുള്ളൊരു കാര്യം US തന്നെ പറയുന്നുണ്ട്. ഇതെല്ലാം ഞങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കാം, പക്ഷേ നമ്മുടെ മേഖലയിൽ ഈ മേഖലയിൽ വളരെ ശക്തിയാർച്ച് ആയുധങ്ങൾ വേണം ചൈനയെ നേരിടണമെങ്കിൽ. അതിന് തങ്ങളുടെ ആയുധങ്ങൾ എന്തുകൊണ്ടും ഓസ്ട്രേലിയയെ പര്യാപ്തമാക്കും എന്നുള്ളതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു ഉടമ്പടിയിലേക്ക് തങ്ങൾ വന്നത് എന്ന് അമേരിക്ക പറയുന്നുണ്ട്. ചൈനയെ നിലക്കി നിർത്താനുള്ള ശ്രമങ്ങൾ ഇന്ത്യ നടത്തി വരുന്ന ഈ ഒരു സാഹചര്യത്തിൽ അതിന് കരുത്ത് പകരുന്നതാണ് ഈ ത്രിരാഷ്ട്ര കൂട്ടുകെട്ട് എന്നുള്ളത്. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത, ഇൻസൈഡ്.